Hello friends, welcome for മലയാളത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതുപോലൊരു RC കൺട്രോൾ മിനി ബോട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് സ്കൂളിലെ എക്സിബിഷനൊക്കെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു ഐറ്റമാണ്. വളരെ കുറഞ്ഞ ചെലവിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. എങ്കിലും ഞാൻ വിടുന്ന ഓരോ വീഡിയോസ് യഥാസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതിനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് പഴയ അതുപോലത്തെ സീഡ് എടുത്തിട്ട് അതിൽ നിന്ന് ഒരു 8 പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ബോട്ട് വെള്ളത്തിൽ കൺട്രോൾ ചെയ്യാനുള്ള പൽച്ചക്രം ഉണ്ടാക്കിയെടുക്കാനാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു 8 പീസ് ഇതുപോലെ കട്ട് ചെയ്യണം. ഒരേ വലുപ്പത്തിലും ഒക്കെ ഉള്ളതാണ് കുറച്ചുകൂടി ബെറ്ററാണ്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇതുപോലെ 8 പീസും കട്ട് ചെയ്തു. ഇപ്പോൾ 8 പീസിലെ പാളി നമ്മൾ ഓക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തൊക്കെ വെക്കേണ്ടതുണ്ട്. ശേഷം നമുക്കിനി അതൊരു പൽച്ചക്രമാക്കി മാറ്റണം. അതിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തത് പഴയൊരു കാറിൻ്റെ ടയറാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് വല്ല കുപ്പിയുടെ മൂടി എന്തും എടുക്കാം. ശേഷം അതിൽ ഇതുപോലെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യാം. ഏത് ഗ്ലൂ ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ നന്നായി തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്യണം, കാരണം ഒരിക്കലും പറഞ്ഞു പറയാൻ പാടില്ല. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോ പീസും ഇതുപോലെ വീഡിയോയിൽ കാണുന്ന അതുപോലെ തന്നെ വെക്കുക. കാരണം പൽച്ചക്രത്തിൻ്റെ വെള്ളത്തിൻ്റെ ഫോഴ്സിൽ പൽച്ചക്രം പറഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അത്രയും നല്ല ഉറപ്പിച്ച് തന്നെ ഒട്ടിക്കുക. ഇതുപോലെ തന്നെ നന്നായി തന്നെ ഒട്ടിക്കുക. ഇതുപോലത്തെ നമുക്ക് 2 എണ്ണം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ബോട്ടിൽ 2 സൈഡിലായിട്ടാണ് ഇതുപോലെ പൽച്ചക്രം നമ്മൾ വെക്കാൻ പോകുന്നത്. അത് നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, വർക്ക് കഴിഞ്ഞപ്പോൾ ഇതുപോലെയാണ് കിട്ടിയത്. ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇനി ബോട്ടിൻ്റെ വർക്കിലേക്ക് പോകാം. അപ്പം നമ്മൾ ആദ്യമായി ചെയ്യുന്നത് ഇതുപോലെ ഒരു പേപ്പർ കഷ്ണം കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ബോട്ടിൻ്റെ ആകൃതിയിലുള്ള പേപ്പറാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ആകൃതിയിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ശേഷം അതൊരു തെർമാക്കോളിൽ വെച്ച് നമുക്ക് വരയ്ക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ പഴയൊരു തെർമാക്കോളാണ് എടുത്തത്. അത് കുറച്ച് കട്ടിയുള്ളത് കിട്ടിയപ്പോൾ അത് എടുത്തതാണ്. നിങ്ങൾക്ക് ഇതുപോലെ കട്ടിയുള്ളത് കിട്ടിയില്ലെങ്കിൽ ഒരു കട്ടിയില്ലാത്ത 3 4 ഒക്കെ ഒരുമിച്ച് വെച്ച് ഒട്ടിച്ച ശേഷം കട്ട് ചെയ്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഇതുപോലെ വെച്ച ശേഷം പെൻസിലോ പേനയോ ഉപയോഗിച്ച് മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ പെൻസിലാണ് എടുത്തിട്ടുള്ളത്. അത് ഉപയോഗിച്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ശേഷം ഒരു കത്തി എടുത്ത് ഞാനത് കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ആകൃതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ ഏത് ആകൃതിയാണോ വരയ്ക്കുന്നത് അതേ ആകൃതി നിങ്ങൾക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കുക. കത്തി എങ്ങാനും കയ്യിലേക്കൊക്കെ പാളിയാൽ മുറിയാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം നല്ലോണം കെയർ ചെയ്ത് തന്നെ നമ്മൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ആ ആകൃതിയിൽ തന്നെ കട്ട് ചെയ്തു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് അതിൻ്റെ ഉൾവശം ഒന്ന് തുരക്കണം. അതായത് ഒരു കുഴി പോലെ ആക്കിയെടുക്കണം. അവിടെയാണ് നമുക്ക് നമ്മുടെ ബോട്ടിൻ്റെ എഞ്ചിനെല്ലാം സെറ്റ് ചെയ്യാനുള്ളത്. അതായത് ഇതുപോലെയാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. ക്ഷമിക്കണം, ആ ഒരു ഭാഗം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല. ശേഷം ഞാൻ എളുപ്പത്തിന് വേണ്ടി ചെയ്തത് പഴയൊരു റിമോട്ട് കാർ എടുത്തിട്ട് അതിൻ്റെ ബോഡി കട്ട് ചെയ്തു. അതായത് അതിൻ്റെ എഞ്ചിനും പിന്നെ ബാറ്ററി കേസും വരുന്ന ഭാഗം മാത്രം എടുത്തു. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് ചെയ്യാം. ശേഷം ഞാനത് ആ ബോട്ടിൽ ഉറപ്പിക്കാനാണ് പോകുന്നത്. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഞാനത് ബോട്ടിലേക്ക് ഇറക്കി വെച്ചു. ശേഷം ഞാൻ ആ ബോട്ടിൻ്റെ 2 പൽച്ചക്രവും ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 സൈഡിലും ഓരോ ഹോൾ ഇടാൻ പോവുകയാണ്. അതോടൊപ്പം ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ മറന്ന മറ്റൊരു സാധനമാണ് ഇതുപോലുള്ള 2 ഷാഫ്റ്റുകൾ ഉണ്ടാക്കിയത്. അതിൽ ഞാൻ നിങ്ങളോട് പ്രത്യേകം ക്ഷമ ചോദിക്കുകയാണ്, മറന്നുപോയി. അത് വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. ഇതുപോലെ 2 കൊടക്കമ്പിയാണ് ഞാൻ കട്ട് ചെയ്തത്. അതെടുത്തിട്ട് 2 പെന്നിൻ്റെ ഉള്ളിലുള്ള ഫില്ലറിൻ്റെ 2 പീസും വെച്ച് ഇതുപോലെ കണക്ട് ചെയ്തൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ആ 2 പീസും ഉപയോഗിച്ച് നമുക്ക് ഈ റിമോട്ട് കാറിൻ്റെ എഞ്ചിൻ നമുക്ക് പുറത്തേക്ക് തള്ളി നിർത്താം. ഇതുപോലെ നമുക്ക് 2 ഹോൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അവിടെയാണ് നമ്മൾ നമ്മുടെ പൽച്ചക്രങ്ങൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നായിട്ട് 2 സൈഡിലും ഒരേ സ്ഥാനത്ത് തന്നെ ഹോൾ കിട്ടാൻ വേണ്ടി ഞാൻ 2 ഫില്ലറുകൾ തമ്മിലും ജോയിൻ ചെയ്ത് ഒരുമിച്ചൊരു ഹോൾ ഇട്ടു. ഇപ്പോൾ കറക്റ്റ് 2ഉം ഒരേ ഭാഗത്ത് തന്നെ നമുക്ക് ഹോൾ ഇടാൻ കഴിഞ്ഞു. ശേഷം നമുക്കത് 2 വേർപിരിച്ച് അവിടെ നമുക്ക് ആ മോട്ടോർ ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ആ മോട്ടോർ അവിടെ ഫിറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ ഷാഫ്റ്റ് തമ്മിൽ കണക്ട് ചെയ്താൽ ബോട്ടിൻ്റെ വർക്ക് കഴിഞ്ഞു. ഫ്രണ്ട്സ്, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബോട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതിനായിട്ടൊരു വെള്ളത്തിൽ കൊണ്ടിടേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് കിണറാണ് യൂസ് ചെയ്തത്. കാരണം അടുത്ത കുളമൊന്നുമില്ല. അത് കാരണം ഞാൻ കിണറിൽ തന്നെ ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ഓക്കെ, നമ്മുടെ ബോട്ട് മനോഹരമായി തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഞാൻ വീണ്ടും നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.